ഹലോ നമ്മൾ ഇന്നൊരു ഗുഹയിൽ പോയ കഥയാണ്. ഖത്തറിൽ അങ്ങനെ കൂടുതൽ ഗുഹകളൊന്നും ഞാനിതുവരെ ഗുഹയെ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഗുഹ കാണാൻ പോയിട്ട് ഉള്ളൊരു വീഡിയോ ആണ് ഇന്ന്. ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, താല്പര്യമുള്ളവർ കാണുക. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. മീൻസ് എന്താ പറയുക, കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം അങ്ങനെ സ്റ്റെപ്പ് ഒന്നുള്ളതല്ല, കുറച്ചിങ്ങനെ ഉള്ളോട്ട് കുറച്ച് റിസ്കി ആയിട്ടുള്ളൊരു വഴിയാണ്. പക്ഷെ അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഖത്തറിൽ ഉള്ള മിസ്ഫിർ കേവ് എന്നാണ് കേട്ടോ നമ്മൾ പോയ ഗുഹയുടെ പേര്. മിസ്ഫിർ കേവ് എന്നാണ്. കുറച്ച് വഴിയൊക്കെ ഒരു ഓഫ് റോഡ് പോലത്തെ, മീൻസ് വല്ലാണ്ട് ഓഫ് റോഡല്ല, പക്ഷെ അങ്ങനെ റോട്ടിൽ കൂടെ ഉള്ള വഴിയല്ല, കുറച്ചിങ്ങനെ മരുഭൂമി കൂടെ ഒക്കെ ഉള്ളൊരു വഴിയാണ്. അപ്പോൾ ഖത്തറിലുള്ളവർ ഇതേപോലെ ഏതെങ്കിലും ഒരു സ്ഥലമൊക്കെ ഇങ്ങനെ വ്യാഴം നമ്മുടെ വീക്കെൻഡിൽ പോകാൻ നോക്കി നടക്കുന്നവർക്ക് എന്തായാലും പോകാൻ പറ്റിയ സ്ഥലമാണ്. താങ്ക് യു ഫോർ വാച്ചിങ്. ടാറ്റാ.